വടക്കാഞ്ചേരി പീഡന കേസിൽ ഇരയുടെ പേര് വെളിപ്പെടുത്തിയ സിപിഎം ജില്ലാ സെക്രട്ടറി കെ രാധാകൃഷ്ണൻ നിയമക്കുരുക്കിൽ. യൂത്ത് കോൺഗ്രസിന്റെ പരാതിയിൽ രാധാകൃഷ്ണനെതിരെ പോലീസ് അന്വേഷണം തുടങ്ങി. തൃശൂർ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് കമ്മീഷണർക്കാണ് ചുമതല. വിവാദ പ്രസ്താവനയിൽ ദേശീയ വനിതാ കമ്മീഷൻ കേസെടുത്തു. രാധാകൃഷ്ണനെതിരെ നടപടി വേണമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനും ആവശ്യപ്പെട്ടു. അല്ല, പേര് പറയാതിന്റെ പേര് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യാം, മറ്റൊരു പേര് പറയാനും പാടില്ല. വടക്കാഞ്ചേരി കേസിലെ ഇരയുടെ പേര് പറഞ്ഞു നടത്തിയ ആ പ്രസ്താവനയിൽ കെ രാധാകൃഷ്ണനെതിരെ കേസെടുക്കാതെ നിർവാഹമില്ലാത്ത അവസ്ഥയിലാണ് പോലീസ് പ്രാഥമിക അന്വേഷണം പ്രഖ്യാപിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഡീൻ കുര്യാക്കോസ് നൽകിയ പരാതിയിലാണ് അന്വേഷണം. പ്രസ്താവനയുടെ ദൃശ്യങ്ങൾ തെളിവായി സ്വീകരിച്ച് കേസെടുക്കണമെന്ന് ഡീനും ഇന്നലെ BJP സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരനും നൽകിയ പരാതികളിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇത്രമാത്രം ഗൗരവമായ ഒരു പരാമർശമുണ്ടായിട്ടും തന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് സംഭവിച്ചു എന്ന് പോലും പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല, അദ്ദേഹം ഭയപ്പെടുകയാണ്. വിവാദ പ്രസ്താവനയിൽ ദേശീയ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും രാധാകൃഷ്ണന് സമൻസ് അയക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. രാധാകൃഷ്ണന്റെ നടപടിയെ രൂക്ഷമായി വിമർശിച്ച് LDFലെ രണ്ടാമത്തെ വലിയ കക്ഷിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ രംഗത്ത് വന്നു. നിയമവിരുദ്ധമായിട്ടുള്ള നടപടി ആര് ചെയ്താലും അത് കുറ്റം തന്നെയാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നിലപാട് സ്വീകരിക്കുക എന്നതേ ഉള്ളൂ. മുൻ സ്പീക്കറാണെങ്കിലും മുൻമന്ത്രിയാണെങ്കിലും പ്രത്യേകിച്ചുള്ള ഒരു അവകാശമില്ല. വിവാദത്തെ രാഷ്ട്രീയ ആയുധമാക്കി കോൺഗ്രസ് നേതൃത്വവും രംഗത്തെത്തി. നിയമം അദ്ദേഹത്തിനും ബാധകമാണ്. അദ്ദേഹം നിയമപരമായ നടപടി അദ്ദേഹത്തിന്റെ പേരിൽ സ്വീകരിക്കാനുള്ള ബാധ്യത പോലീസിനുണ്ട്. ന്യൂസ് ബ്യൂറോ, മനോരമ ന്യൂസ്.